കുറച്ച് വയസ്സാകുമ്പോൾ നമ്മളെ മുമ്പിൽ കാത്തിരിക്കുന്ന ഏറ്റവും വലിയൊരു ആരോഗ്യ പ്രശ്നം എന്താണെന്ന് പറയുമോ, ഡിമെൻഷ്യയാണ്. നമ്മളെല്ലാവരും പ്രായം കൂടി വരിക, നമ്മൾ ഓർത്തു വെച്ച മനോഹരമായ അനുഭവങ്ങൾ, നമ്മുടെ ലൈഫിനെന്നും എനർജൈസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഓർമ്മകൾ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ നമ്മുടെ തലച്ചോറിന് അങ്ങോട്ട് എറൈസായി പോകുന്നൊരവസ്ഥ ഊഹിക്കാൻ പറ്റുന്നില്ല അല്ലേ. എത്രയാണ് നമുക്കിപ്പോൾ ഒരു പാട്ട് കേൾക്കുമ്പം നമ്മളിലേക്ക് ഓടി വരുന്ന അതിമനോഹരമായിട്ടുള്ള കുറേ ഓർമ്മകളുണ്ടല്ലോ. നമ്മുടെ ലൈഫ് നമുക്ക് നൽകിയ എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത് വെച്ച അതിസുന്ദരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം അങ്ങ് ഡിലീറ്റ് ആയി പോകുന്ന അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഡിമെൻഷ്യ എന്ന് പറയാം, അൾഷിമേഴ്സ് ഡിമെൻഷ്യ, സെനൈൽ ഡിമെൻഷ്യ, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഡിമെൻഷ്യ, ചിലപ്പം എന്തെങ്കിലും സ്ട്രോക്കൊക്കെ വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഡിമെൻഷ്യ, ഇതൊക്കെ നമ്മുടെ മുമ്പിൽ കാത്തിരിക്കുന്നുണ്ട്. പ്രായമായി കഴിഞ്ഞാൽ നമ്മൾക്ക് വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതൊക്കെ തടയാൻ സഹായിക്കുന്ന ഒരു വലിയ മരുന്നുണ്ട്. എന്താണെന്നറിയോ? ലക്ഷ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിലൊരു ലക്ഷ്യം ക്രിയേറ്റ് ചെയ്യുക, ആ ലക്ഷ്യം കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒന്നായിട്ട് നമ്മുടെ ജീവിതയാത്രയെ മാറ്റിയെടുക്കുക. ഒന്ന് നോക്ക്, നമ്മളൊക്കെ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു, നാം ജീവിക്കുന്ന പാറ്റേൺ എന്തെങ്കിലും ഒരു ലക്ഷ്യം കേന്ദ്രീകരിച്ചുകൊണ്ടാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു ദിവസം നമുക്ക് കിട്ടി, താങ്ക്സ് ഗോഡ് അല്ലേ, ഇത്രയും മനോഹരമായൊരു ദിവസം നമുക്ക് ജീവിക്കാൻ കിട്ടി. ഈ ദിവസത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമുള്ളത്? നിങ്ങൾ ലക്ഷ്യം കേന്ദ്രീകരിച്ച് ജീവിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് അലക്ഷ്യരാവും, അലക്ഷ്യരാവും. അലക്ഷ്യരായ ലൈഫ് പിന്നീട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പോകുന്നത് ഒരുപാട് അനാരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ വരുന്നത് ഡിമെൻഷ്യയാണ്, ഓർമ്മക്കുറവ് അല്ലേ. ഡിമെൻഷ്യൊക്കെ ഇപ്പോൾ കറക്റ്റ് മലയാളം എന്താ പറയുക, ഞാൻ പിന്നീട് ഒരിക്കലും പറഞ്ഞുതരാം, ഡിക്ഷണറി നോക്കിയിട്ട്. ഓക്കെ, നമ്മളെ ഓർമ്മകളൊക്കെ നശിച്ചു പോകുന്നൊരവസ്ഥ. അപ്പം ലക്ഷ്യം കേന്ദ്രീകരിക്കണം. നമ്മുടെ ലൈഫ് ആസ് എ ഹോൾ ഒരു ലക്ഷ്യം ഉണ്ടാവണം. ജീവിതത്തിൻ്റെ അവസാനം എൻ്റെ മൈൻഡിൽ ഒരു ലക്ഷ്യം എന്താണെന്ന് അറിയോ? ഞാൻ കുട്ടിക്കാലം തൊട്ടേറ്റൊരു ലക്ഷ്യമാണ്, മരിച്ചു കഴിഞ്ഞാലും എൻ്റെ പേര് ഇവിടെ കേൾക്കണം, മരിച്ചു കഴിഞ്ഞാലും എൻ്റെ അറിവിടെ ബാക്കിയാവണം, മനുഷ്യന്മാർക്ക് എന്നും മോട്ടിവേറ്റ് ചെയ്യുന്ന അറിവുകൾ ഇവിടെ ബാക്കിയാക്കി എന്ന് ജീവിതകാലത്തിൽ എന്നെ ആരും അറിയരുത്. വളരെ മൗനിയായി, വളരെ എല്ലാവരിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു പദവികളും വഹിക്കാതെ, എന്നാൽ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ലക്ഷ്യമാണ്. പിന്നെ എൻ്റെ ലൈഫിലോട്ട് നോക്കുമ്പം ഫുൾ അടിപൊളി ലൈഫായിരിക്കണം, എന്നാൽ ജീവിതത്തിൽ ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതും എൻ്റെ ലക്ഷ്യമാണ്. ലേൺ, ആ നേടിയ അറിവിൽ നിന്ന് പലതും അപ്ലൈ ചെയ്യണം, എന്നിട്ടത് ഷെയർ ചെയ്യണം, ഇതും എൻ്റെ ലക്ഷ്യമാണ്. എന്ത് ലക്ഷ്യമാണ് നിർണ്ണയിക്കുന്നത്? പ്രത്യേകം നോട്ട് ചെയ്യണം. ഓരോ ദിവസത്തിന്, ഓരോ മാസത്തിന്, ഓരോ ആഴ്ചക്ക്, ഓരോ വർഷത്തിന് നിങ്ങളുടെ ജീവിത കാലയളവിൽ നിങ്ങൾ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. അത് നിങ്ങളുടെ ഡിമെൻഷ്യ ഇല്ലാതാക്കും. തീർച്ചയായിട്ടും ഈ ലക്ഷ്യങ്ങൾ എങ്ങനെ നിർണ്ണയിക്കണം എന്നതിനെക്കുറിച്ച് മറ്റൊരു പോസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് സമയപരിമിതിയുണ്ട്, ഞാൻ ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു അറിവിടെ അവസാനിപ്പിക്കുകയാണ്, അത് മറ്റൊരിക്കൽ പറയാം. ഓക്കെ.